Hello guys, welcome back to our YouTube channel Ponnis World. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഒരുങ്ങി നിൽക്കാൻ കാരണം ഞങ്ങൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. എവിടെയാണ് വെച്ചാൽ നാട്ടിലാണോ പോണേ? അല്ല, ആറ്റിങ്ങലാണോ പോണേ? പിന്നെ എവിടെ പോണേ? ആലപ്പുഴ. യെസ്, നമ്മൾ ആലപ്പുഴയില് എന്തിനാ പോണേ? അച്ഛന്റെ കടയില് ടൂർ ഹൗസ് ബോട്ടിൽ പോവാണ്. ആലപ്പുഴ ഹൗസ് ബോട്ടിങ്ങിനാണ് ഞങ്ങൾ പോകുന്നത്. സന്തോഷമായോ? എനിക്ക് സന്തോഷം. ഓക്കെ, ഇനി നമ്മള് വണ്ടിയിലൊക്കെ കയറിയിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് അവിടെ പോകും. എന്നിട്ട് അവിടെ കുറച്ച് പേരുണ്ടാകും. വലിയ വണ്ടിയിലാണ് പോണേ. അവിടെ നമ്മളെല്ലാവരും പോകും. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് ദൃശ്യങ്ങളിലേക്ക് പോകും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഓട്ടോയിലാണ് കേട്ടോ പോയത്. പിന്നെ അവിടെ നിന്ന് അച്ഛൻ്റെ കടയിൽ നിന്നാണ് നമ്മൾ ടൂർ ബസ്സിൽ പോയത്. അപ്പോൾ റോഡിലൊന്നും അധികം അങ്ങനെ വണ്ടി ഇല്ലായിരുന്നു. കാരണം ഒരു 6:30ക്കാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഇതാണ് അച്ഛൻ്റെ കടയിൽ നിന്ന് കുറച്ചൊന്നും ഞാൻ എടുത്തിട്ടുണ്ട്. അച്ഛൻ്റെ കടയല്ല, അച്ഛൻ ജോലി ചെയ്യുന്ന കടയിൽ നിന്ന് കുറച്ചൊക്കെ എടുത്തു. കുറച്ച് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങും കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. ഇത് പിന്നെ ഞങ്ങൾ ബസ്സിലായി. അപ്പോൾ ഒത്തിരി വലിയൊരു ടൂറിസ്റ്റ് തന്നെയാണ് കേട്ടോ. അമ്മ അതിൻ്റെ ഇടയിൽ ഫോട്ടോ എടുപ്പ്, പിന്നെ ചിന്നു ഫോട്ടോ എടുപ്പ്, പിന്നെ ഞാനിങ്ങനെ വീഡിയോ എടുക്കും. അപ്പോൾ കുറച്ച് ദൃശ്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അത്രയൊക്കെ തന്നെ. പിന്നെ ബസ്സിൽ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കൊല്ലം അവിടേക്ക് എത്തിയപ്പോഴത്തേക്കും കായൽ ഞങ്ങൾ കണ്ടു തുടങ്ങി കേട്ടോ. കായലാണെന്ന് തോന്നുന്നത്. കായൽ കുറേയൊക്കെ ഞങ്ങൾ കണ്ടു. നല്ല രസമുണ്ട് കേട്ടോ, നല്ലൊരു വ്യൂ ആയിരുന്നു. പിന്നെ ഞങ്ങൾ 10 മണിയായപ്പോൾ ഇഡ്ഡലി സാമ്പാറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഈ ഒരു വഴിയാണ് പോകേണ്ടത് കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ബോട്ട് കിടപ്പുണ്ട്. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചധികം നടക്കാനുണ്ട്. പിന്നെ കുറേ വണ്ടികൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രോബ്ലമും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വഴി ആണ് നമ്മൾ പോകുന്നത്. അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്. എല്ലാവരും വരിക. പറ്റുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും വരണം കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ ആ ഒരു പോർട്ടിലെത്തി. കുറച്ച് നേരം ഇവിടെയും വെയിറ്റ് ചെയ്തു. കാരണം നമ്മുടെ ബോട്ട് പറഞ്ഞത് പോലെ നമ്മൾ വെയിറ്റ് ചെയ്തല്ലേ പറ്റും. ഈ ഒരു നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു പോണ്ടാണ് കേട്ടോ. അടിപൊളി ഒരു പോണ്ടാണ്. എന്താ ഒരു കുളമാണ്. അവിടെ അങ്ങനെ കുറച്ച് പൂവൊക്കെ നട്ടിട്ട് പുല്ല് പിടിപ്പിച്ചേക്കുവാണ്. ഞാൻ അവിടെ നിന്ന് ഫോട്ടോയും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഈ ഒരു പോണ്ടിൻ്റെ ഫുൾ വ്യൂ എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ ബോട്ടിൽ കയറുമ്പോൾ ഇവിടെ കുറച്ച് സോഫയും അടിപൊളി പടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ വർക്കുകളുണ്ടല്ലോ, നമ്മുടെ ഈ ഒരു ചുമലിൽ തന്നെ കുറേ വർക്ക് ചെയ്യും. അതൊക്കെ അടിപൊളിയാണ് കേട്ടോ. മുകളിൽ താഴെ എല്ലാം ഉണ്ട്. പിന്നെ കംപ്ലീറ്റ് ആയിട്ട് 2 സൈഡും ഇങ്ങനെ ജനൽ കൂടുകളാണ്. ഇവിടെ ഒരു മുറിയുണ്ട്. അവിടേക്ക് പിന്നെ വാഷ് ബേസിൻ, പിന്നെ വേറൊരു മുറി. പിന്നെ അങ്ങോട്ട് നടന്നു പോകുമ്പോൾ ഇത് മൊത്തം നമ്മുടെ ഈ ഒരു വുഡിൻ്റെ ഒരു പീസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തറയൊക്കെ നല്ല ചവിട്ടി തിരക്കുക, നല്ല സുഖമായിരുന്നു. പിന്നെ ഇവിടെ ഒരു സോക്കേസൊക്കെ പോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതെ എല്ലാം ഇവിടെ നോക്കിയാലും നമുക്കിങ്ങനെ ബോട്ടുകളാണ് കാണുന്നത്. മറ്റേ പല ബോട്ടുകളുണ്ട്. കുട്ടി ബോട്ടുണ്ട്, വലിയ ബോട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് അടുക്കള വരുന്നത്. അവർ ഉണ്ടാക്കി തരുന്ന അവിടെ ഇതാണ് അടുക്കള. പിന്നെ ഈ ഒരു സ്റ്റെപ്പ് കയറുമ്പോൾ ഉറപ്പായിട്ട് നമ്മൾ പേടിക്കും. കാരണം ബോട്ട് ഇടുന്ന് കുലുങ്ങുമല്ലേ. പിന്നെ സ്റ്റെപ്പ് കയറി ഇങ്ങനെ വളഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ മുകളിലെത്തും. മുകളിൽ ഇവിടെ ഒരു ബാത്റൂമും കൈ കഴുകുന്ന അവിടെയൊക്കെ ഉണ്ട്. പിന്നെ കണ്ട അങ്ങനെയൊക്കെ തന്നെയാണ്. നല്ല രസമാണ്. നമ്മളൊന്ന് വന്ന് നോക്കണം പറ്റുന്നുണ്ടെങ്കിൽ. ആലപ്പുഴയിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും വരണം. പിന്നെ ഇതാണ് മുകളിൽ. ഇവിടെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. പാട്ടൊക്കെ കേൾക്കാൻ പറ്റും. പിന്നെ ഡാൻസ് കളിക്കാം. പിന്നെ ഇവിടെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു ഏരിയ. ഫുഡ് കഴിക്കാനായിട്ടുള്ള വലിയൊരു ഡൈനിങ് ടേബിളാണിത്. പിന്നെ ആ ഒരു അങ്ങറ്റം പോകുമ്പോഴത്തേക്കും നമുക്ക് ബോട്ടിൻ്റെ ബാക്കിൽ ആണ് അവിടെ ഒരു പോർഷൻ. ഇവിടെ ഒരു കസേര ഇട്ടിട്ടുണ്ട് നമുക്ക് ഇരിക്കാനായിട്ട്. പിന്നെ ഒരു തിട്ട കെട്ടിയിട്ടുണ്ട്. ഇത് അങ്ങോട്ടും പോകുമ്പോൾ ഇവിടെയൊക്കെ കാണാൻ സൂപ്പറാണ്. ഇതിപ്പോൾ നമ്മൾ ആ ഒരു പോർട്ടിൻ്റെ ഏരിയ ആണല്ലോ. അപ്പോൾ അതത്ര ഒരു രസമില്ല. പിന്നെ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ സൂപ്പറാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ ഫുൾ വ്യൂ എന്ന് പറയുമ്പോൾ. ആ ഒരു മുകളിൽ ഇത്രയാണ്. പിന്നെ എവിടെ നോക്കിയാലും ബോട്ടാണ്. ഇപ്പോൾ ബോട്ട് പോവുകയാണ്. കാരണം ജസ്റ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. നമുക്ക് ഒരു മൊബൈൽ ഇങ്ങനെ നീങ്ങി പോണത് പോലെ തോന്നും. എനിക്കിപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് അങ്ങ് എത്തിയിട്ടുണ്ട്. പിന്നെ ഇത്രയൊക്കെ തന്നെ. ഗായ്സ്, ഫുഡ് റെഡിയായി. നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പോൾ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ 2 മാമ്മമാരാണ് നമുക്ക് ഫുഡൊക്കെ കൊണ്ട് അറേഞ്ച് ചെയ്ത് തരുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് തന്നെ കോരിയിട്ട് കഴിക്കാൻ പറ്റും. ഫസ്റ്റ് തന്നെ നമുക്ക് ചിക്കൻ കറി ഉണ്ട്, ചോറുണ്ട്, മീൻകറി ഉണ്ട്, കപ്പ ഉണ്ട്, അതുപോലെ ഉരുളക്കിഴങ്ങ്, സാമ്പാർ കറി ഉണ്ട്, മോര് കറി ഉണ്ട്, സലാഡ്, അവിയൽ, തോരൻ, പിന്നെ ചിക്കൻ കറി, ചോറ്, പപ്പടം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കറികളൊക്കെ വരുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവർ സെർവ് ചെയ്ത രീതിയാണ് കേട്ടോ. ഇങ്ങനെ സെർവ് ചെയ്ത് നമുക്ക് ഇഷ്ടത്തിനെടുത്ത് കഴിക്കാൻ പറ്റും. പിന്നെ സ്പെഷ്യൽ കരിമീൻ പൊരിച്ചതായിരുന്നു. അത് ഒരു വലിയൊരു പ്ലേറ്റ് നിറച്ചും ഉണ്ടായിരുന്നു. അതും നല്ല വെയിറ്റ് ഉള്ളതായിരുന്നു.
പിന്നെ കഴിച്ചതൊന്നും ഞാനിങ്ങനെ അധികമായിട്ട് എടുത്തില്ല. പിന്നെ വെളിയിൽ ഇത് ഈ ഒരു പായലിൽ ഒരു പൂ ഉണ്ട് കേട്ടോ, ഇതിന് കുളപ്പായലെന്നാണ് പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും ഈ കുളപ്പായൽ കണ്ടിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളെ ബോട്ട് എവിടെ പോയാലും അവിടെയൊക്കെ ഈ കുളപ്പായലുണ്ട്. കായൽ നിറച്ചും ഇതാണ് കേട്ടോ, പക്ഷേ ഇതിങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല രസമാണ്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തത്. പിന്നെ നമ്മളൊരു പാർലറിൽ പോയിട്ടുണ്ടായിരുന്നു, ഐസ്ക്രീം പാർലറിൽ നിന്ന് ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അടുത്തുനിന്ന് തോന്നിയ ബോട്ടുകളൊക്കെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു അടിപൊളി വ്യൂ ആണ്. ഇപ്പോൾ ഒരു സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വൈകുന്നേരമാണ് ഈ ഒരു വ്യൂ ഒക്കെ എടുക്കുന്നത്, കണ്ടോ അങ്ങനെ. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ ഒരു പാടമാണ്, അവിടെ താമര കൃഷിയാണ് കേട്ടോ ചെയ്തേക്കണം, താമരപ്പൂ കൃഷി. അത് ഞങ്ങൾ നല്ല വ്യക്തമായിട്ട് കണ്ടു, പക്ഷെ ക്യാമറയിൽ അധികം നന്നായിട്ട് കാണില്ല. മുട്ടുണ്ട് കേട്ടോ അവിടെ. ഇപ്പം ഞങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, ബോട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് തിരിച്ച് നടക്കുവാണ്. അപ്പോൾ ബോട്ടിങ്ങിൽ കുറേയൊന്നും ഞാൻ എടുത്തില്ല, കുറച്ച് എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ബസ് അവിടെ കിടപ്പുണ്ട്, ഇനി ബസ്സിൽ കയറുക, വീട്ടിൽ പോവുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.